ഹായ് എവരിവൺ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെയർ കെയർ റുട്ടീൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കമൻസിലൂടെ ചോദിച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊട്ട് വൈകിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ പിന്തുടരുക എന്നുള്ളതാണ്. നമ്മളപ്പം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നല്ല ലൈഫ് സ്റ്റൈൽ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നുകൊണ്ടിരിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. നമുക്കറിയാം എല്ലാവർക്കും വെള്ളം കുടിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ നമ്മളൊരു ബോട്ടിലൊക്കെ അടുത്ത് വെള്ളം എടുത്ത് വയ്ക്കുവാണെങ്കിൽ അത് കാണുമ്പോൾ നമുക്ക് കുടിക്കാനൊക്കെ തോന്നും. ദിവസം ഒരു 7-8 ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും, പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻസൊക്കെ അടങ്ങിയ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഓയിൽ മസാജിങ്. നമുക്കെല്ലാവർക്കും ഓയിൽ മസാജ് ചെയ്യാൻ മടിയായിരിക്കും. എങ്കിലും ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുകയും അത് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കമൻസിലൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി മുടി പെട്ടെന്ന് വളരാൻ എന്നാ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഓയിൽ മസാജിങ് ആണ് നമ്മുടെ മുടിയുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും പ്രധാന ഘടകം. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റെങ്കിലും, ഒട്ടും നമ്മൾ സമയമില്ലെങ്കിലും മിനിമം ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ സ്കാൽപ്പിൽ എണ്ണ തേച്ച് മസാജ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പം ഒരു 15 മിനിറ്റ് വരെ ഒക്കെ മസാജ് ചെയ്യുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുകയും അത് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഓയിൽ മസാജ് ചെയ്യാൻ നമ്മൾ ഏത് ഉപയോഗിക്കുന്ന ഏത് എണ്ണയാണെങ്കിലും നമ്മൾ ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഉടനെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഓയിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്ന നല്ലതായിരിക്കും. നമ്മുടെ ദോശച്ചട്ടിയോ അതിലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തൊരു പാത്രത്തിൽ എണ്ണ എടുത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ തലയിൽ തേക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഡെയിലി ഓയിൽ മസാജ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ആഴ്ചയിലെ ഒരു 2-3 തവണയൊക്കെ നമുക്ക് ഓയിൽ മസാജ് ചെയ്താലും മതി. ഓയിൽ മസാജ് ചെയ്തിട്ട് ഒരു 1/2 മണിക്കൂറിനൊക്കെ ശേഷം തല കഴുകുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ മുടിയിൽ അതൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1/2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യും. ഓയിൽ മസാജ് ചെയ്തിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുമല്ലോ. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല വെള്ളത്തിൽ തന്നെ മാക്സിമം കഴുകാൻ ശ്രമിക്കുക. ക്ലോറിൻ അടങ്ങിയ വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് പൊഴിയും. അതുപോലെ തന്നെ ഹെയർ വാഷൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ, എത്ര എന്നും കഴുകണോ ഇടയ്ക്കിടയ്ക്ക് കഴുകണോ, അത് നമ്മുടെ എല്ലാവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ മസ്റ്റായിട്ട് ഷാമ്പു കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കണം. അതായത് ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ഒത്തിരി ഹെയർ പാക്സ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഷാമ്പു ആണെങ്കിൽ അല്ല, നമ്മൾ ഏതെങ്കിലും പാക്സാണ് ഇടുന്നതെങ്കിൽ അത് ഉപയോഗിച്ച് ജസ്റ്റ് കഴുകി കളഞ്ഞാൽ മതി. ഈ ഷാമ്പു ആണെങ്കിൽ ഏതെങ്കിലും മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഷാമ്പു നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ മുടിയുടെ മുടിയിലാണ് നമ്മൾ കണ്ടീഷണറും യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഷാമ്പു ഉപയോഗിക്കുമ്പം എത്ര നല്ല ഷാമ്പു ആണെങ്കിലും നമ്മൾ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് നമ്മുടെ സ്കാൽപ്പ് തേക്കുമായിരിക്കും നല്ലത്. അത് നേരെ ഒത്തിരി നമ്മുടെ മുടിക്കത് അൺഹെൽത്തി ആയിട്ട് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കണ്ടീഷണർ യൂസ് ചെയ്തില്ലെ നമ്മുടെ മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്, ഹെയർ ഫോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഷാമ്പു ആണെങ്കിലും നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് കഴുകിക്കരണം, ഒട്ടും നമ്മുടെ തലമുടിയിൽ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതലും വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ അടുത്ത് ചെമ്പരത്തിയിലയും ഒക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ യൂസ് ചെയ്യാറുണ്ട് കൂടുതലായിട്ടും. ഞാൻ അങ്ങനെ കെമിക്കലായിട്ട് ഷാമ്പു ഉപയോഗിക്കാറുണ്ട്, നല്ലതാണ്. നമ്മുടെ മുടി സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ പാക്സൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ അത് കുറച്ചൊക്കെ ഹെയർ ഗ്രോത്തും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മുടി കഴുകുമ്പോഴേ ശ്രദ്ധിക്കണം, നമ്മൾ മുടി ഇങ്ങനെ ഒത്തിരി ഇട്ട് ഒലച്ച് കഴുകരുത്. അതുപോലെ തന്നെ തോർത്തുമ്പോഴാണെങ്കിലും നമ്മളിങ്ങനെ ഒത്തിരി ഇട്ടിങ്ങനെ നമ്മൾ തോർത്തരുത്. അതായത് നമ്മുടെ മുടി അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പാക്സൊക്കെ യൂസ് ചെയ്യുവാണെങ്കിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മൾ അരിച്ചിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ ഈ അരിക്കാതെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കരടൊക്കെ നമ്മുടെ തലയിൽ തന്നെ ഇരിക്കും, അത് പിന്നെ കഴുകിയിട്ട് പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഒത്തിരി ഇട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകേണ്ടി വരും. അപ്പോൾ നമ്മൾ അരിച്ചൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ മുടി കഴുകി കഴിഞ്ഞാൽ നമ്മളൊരു ടവൽ ഉപയോഗിച്ച് മുടി നന്നായിട്ട് തോർത്ത് കെട്ടി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കെട്ടി വെക്കുമ്പം ഈ പഴയ ആൾക്കാരൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, മുടിയിട്ട് നമ്മളിങ്ങനെ അടിക്കുന്നത്. അങ്ങനെ അടിക്കരുത്, നമ്മൾ നമ്മുടെ മുടി പൊട്ടിപ്പോകും. അതുപോലെ തന്നെ അയൺ ചെയ്യുക, ഹീറ്റ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും എളുപ്പത്തിന് വേണ്ടി അയൺ ചെയ്യാറും ഹീറ്റ് ചെയ്യാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഹീറ്റ് ചെയ്ത് മുടിയൊക്കെ ഉണക്കുന്നവരാണെങ്കിൽ അത് പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലത്. നമ്മുടെ മുടിക്ക് അധികം ചൂടൊക്കെ ചെലുത്തുന്നത് നല്ലതല്ല. ഇപ്പോൾ നമ്മൾ തന്നെയാണ് കുറേ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒത്തിരി ഹെയർ ഫാളൊക്കെ ഉണ്ടാകുന്നവരുണ്ട്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഹെയർ ഫാളിന് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഹീറ്റൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ടുള്ള മുടി ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അത് ഏറ്റവും വലിയ അബദ്ധമാണ്.
നമ്മളെപ്പോഴും മുടിയുടെ കെട്ട് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ മസാജ് ചെയ്യുമല്ലോ. ഓയിൽ മസാജ് ചെയ്തിട്ട് നമ്മൾ മുടി നന്നായിട്ട് കോമ്പ് ചെയ്യുമ്പോൾ നമുക്ക് കെട്ട് പെട്ടെന്ന് അഴിഞ്ഞും കിട്ടും, എളുപ്പവും ഉണ്ടാവും. പിന്നെ നമ്മൾ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യേണ്ടത് ഇടയ്ക്കിടയ്ക്ക് മുടി ട്രിം ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹെയർ കട്ടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, അതിനകത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഹെയർ കട്ടിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഐക്കാർഡിലിട്ടേക്കാം, അപ്പോൾ ആവശ്യമുള്ളവർക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മൾ ഒരു മാസം രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ നീളം പോകുമല്ലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ലെങ്ത് കുറയുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കട്ട് ചെയ്യാതിരിക്കരുത്. നമ്മുടെ എൻ്റെ മുടിയുടെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക നല്ലതാണ്. കാരണം സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി വളരത്തില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് വിടുന്നതും വളരെ നല്ലതായിരിക്കും. ഏതെങ്കിലും ഒരു പാക്സ് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രോട്ടീൻ മാസ്ക് നമ്മുടെ തലയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്കാൽപ്പിലാട്ടോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ബനാന ഉപയോഗിച്ച് പ്രോട്ടീൻ മാസ്ക് ഉണ്ട്. പിന്നെ നമ്മുടെ എഗ് വൈറ്റ് നമ്മുടെ മുടിക്ക് ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പം എഗ് വൈറ്റും ജസ്റ്റ് ഓയിൽ മിക്സ് ചെയ്ത് തേച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ പാക്സ് ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് ഏതെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഏതെങ്കിലും ഒരു പ്രോട്ടീൻ മാസ്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്തായാലും മുടിക്ക് ഡിഫറൻസ് ഉണ്ടാകും. നമ്മുടെ ഹെയറിന് നീളം വയ്ക്കും, ഉള്ളുണ്ടാകും, ഹെയർ ഫോൾ കുറയും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മുടിയെ കെയർ ചെയ്താൽ അത് ഉറപ്പായിട്ട് നീളും. അതെനിക്ക് 100% നിങ്ങളോട് പറയാൻ പറ്റും. കാരണം നമ്മൾ എത്രത്തോളം മുടി കെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും മുടി നമുക്ക് തിരിച്ചു തരും. നമ്മുടെ മുടിയെ സ്നേഹിച്ചാൽ മുടി നമ്മളെ സ്നേഹിക്കും, അപ്പോൾ മുടി നീളം വയ്ക്കും. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.